മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് മീനാക്ഷി. ബാലതാരമായിട്ടാണ് താരം മലയാളികൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഒപ്പം അമർ അക്ബർ അന്തോണി എന്നീ സിനിമകളിലെ പ്രകടനമാണ് മീനാക്ഷിയെ മലയാളികളുടെ പ്രിയപ്പെട്ട താരമാക്കി മാറ്റുന്നത്. ടോപ് സിംഗർ എന്ന ടെലിവിഷൻ പരിപാടിയുടെ അവതാരികയാണ് മീനാക്ഷി. അതേസമയം ഇപ്പോൾ താൻ ചതിക്കപ്പെട്ട ഒരു കഥ പറഞ്ഞുകൊണ്ടാണ് മീനാക്ഷിയും കുടുംബവും എത്തുന്നത്. സ്വന്തമായി യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്ന ഇവർക്ക് 250,000+ സബ്സ്ക്രൈബേഴ്സ്. ഇത് കൈകാര്യം ചെയ്തിരുന്നത് ഒരു ടീമായിരുന്നു. അവർ തങ്ങളെ ചതിച്ചു എന്നാണ് മീനാക്ഷിയും കുടുംബവും ഇപ്പോൾ പറയുന്നത്. പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അതിലാണ് മീനാക്ഷി ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നത്. ഒരു ടീം അംഗം ഞങ്ങളെ ഇങ്ങോട്ട് സമീപിച്ച് യൂട്യൂബ് അക്കൗണ്ട് തുടങ്ങുവാൻ നിർബന്ധിക്കുകയായിരുന്നു. അവർ കുറേ പേരുടെ അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഇതുപോലെ പണി കിട്ടിക്കാണും എന്നാണ് കരുതുന്നത്. യൂട്യൂബ് അക്കൗണ്ടും ഐഡിയും പാസ്വേഡും എല്ലാം അവരുടെ കയ്യിലായിരുന്നു. പൈസ കിട്ടുമ്പോൾ പോലും അതിൻ്റെ ഭൂരിഭാഗവും എടുത്തിട്ടാണ് അവർ ഞങ്ങൾക്ക് തരുന്നത്. ഇതൊക്കെ നമുക്ക് അറിയാമായിരുന്നുവെങ്കിലും പോട്ടെ എന്ന് കരുതി. എന്തായാലും ഈ വിഷയത്തിൽ നിയമപരമായി കോട്ടയം SPക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇൻകം ടാക്സ് അടച്ച് സ്റ്റേറ്റ്മെൻ്റ് അടക്കം നൽകിയിട്ടുണ്ട്. വീണ്ടും മീനാക്ഷി അനൂപ് എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ച് ആ ചാനലിലൂടെയാണ് തങ്ങൾക്ക് പറ്റിയ ചതിയെപ്പറ്റി മീനാക്ഷിയും കുടുംബവും വിശദീകരിക്കുന്നത്. തൻ്റെ പേരിൽ വന്ന പ്ലേ ബട്ടൺ പോലും തന്നില്ല എന്നും അതവർക്ക് ആക്രിക്ക് കൊടുത്ത് കാശാക്കിയോ എന്ന് സംശയമുണ്ടെന്നുമാണ് മീനാക്ഷിയും കുടുംബവും അറിയിച്ചത്. മിക്ക സെലിബ്രിറ്റീസിൻ്റെയും യൂട്യൂബ് ചാനലുകൾ കൈകാര്യം ചെയ്യുവാനായി ഇതുപോലെയുള്ള ടീം അംഗങ്ങളുണ്ട്. പക്ഷേ വ്യക്തിപരമായി അറിയാവുന്ന ആളുകളെ വെച്ച് മാത്രമേ നിങ്ങൾ ഇനി പാർട്ട്ണർഷിപ്പിൽ യൂട്യൂബ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാവൂ. യൂട്യൂബ് റവന്യൂ പോലും അവരോട് അങ്ങോട്ട് പോയി തരാമോ എന്ന് ചോദിച്ച് വാങ്ങേണ്ട അവസ്ഥയായിരുന്നു ഞങ്ങൾക്ക്. ഒരു സിൻസിയാരിറ്റി ഇല്ലാത്തവരായിരുന്നു. പലരും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ആ ടീമിനോട് അടുക്കുമ്പോൾ സൂക്ഷിക്കണമെന്ന്. അവർ വരും, വീഡിയോ ഷൂട്ട് ചെയ്യും, അവർ തന്നെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. പരസ്യം വരുന്നതിൻ്റെ പണം പോലും എത്രയാണെന്ന് അറിയില്ല. എഗ്രിമെൻറ്റിനെ കുറിച്ച് ചോദിച്ചാൽ ഒഴിഞ്ഞു മാറും. യൂട്യൂബ് ചാനൽ പോയതിൽ വിഷമമുണ്ട്, പക്ഷേ തീയിൽ കുരുത്തത് വെയിലത്ത് വാടാൻ പാടില്ലല്ലോ. മീനാക്ഷിയുടെ പേരുപയോഗിച്ച് എല്ലാം അവർ കച്ചവടമാക്കി കൈക്കലാക്കി. ഇപ്പോൾ ഞങ്ങൾ സ്വന്തമായി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഇനി കൃത്യമായി വീഡിയോസ് എല്ലാം ആ ചാനലിൽ വരും. മീനാക്ഷിയും അച്ഛൻ അനൂപും തങ്ങൾക്കുണ്ടായ അനുഭവം വിവരിച്ചു പറഞ്ഞു. തങ്ങളുടെ പ്രിയപ്പെട്ട മീനൂട്ടിയുടെ വീഡിയോ വന്നതോടെ നിരവധി പേർ പിന്തുണ അറിയിച്ചു. ഇനിയും തങ്ങൾ കൂടെയുണ്ടാവും, തളരാതെ മുന്നോട്ട് പോകണമെന്നാണ് ആരാധകർ മീനാക്ഷിയോടും കുടുംബത്തിനോടും വീഡിയോയുടെ കമൻ്റായി കുറിച്ചത്.